ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൈദരാബാദി ഒരു ഡിഷുമായിട്ടാണ്. അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ദുൽഹാൻ പറാത്ത റെസിപ്പിയാണ് ഞാൻ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായി ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് നമുക്കതിന് വേണ്ട മാവൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതൊരു പാത്രത്തിലോട്ടേക്ക് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കാം. 1 കപ്പ് മൈദയ്ക്ക് 1 മുട്ട മതിയാവും. ശേഷം അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. റവയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടിക്ക് പകരം പാലും എടുക്കാവുന്നതാണ്, പക്ഷെ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടാണ്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ എണ്ണ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യാവൂ. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതാ മാവിത നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ശേഷം ഇതിന് വേണ്ട മസാല ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പം അതിന് വേണ്ടി ഞാനിതാ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് 2 സവാള ചെറുതായി കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വഴന്നു വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴന്നു വന്നാൽ മതിയാവും. അപ്പോൾ ഇതാ സവാള വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് കുറച്ച് ഇഞ്ചി പേസ്റ്റും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിയിലയും കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം, എന്നാലേ മസാലയ്ക്ക് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. ശേഷം ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം ഇതിലോട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലോട്ട് ബീഫ് ചേർത്ത് കൊടുക്കാം. ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടെടുത്ത ബീഫാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് നല്ലോണം മസാലയിൽ യോജിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഇതാ മസാല ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം ഇതിലോട്ട് 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കാം. ഇപ്പോൾ പറാത്ത പരത്തുന്നതിന് മുമ്പ് തന്നെ ഇതിന് വേണ്ടിയുള്ള മസാലയൊക്കെ റെഡിയാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഇത് 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇപ്പോഴത്തേക്ക് നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. ഇപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 സൈഡിൽ നിന്നും മെല്ലെ ഒന്ന് റോളാക്കിയിട്ടെടുക്കണം. 2 സൈഡിൽ നിന്നും മെല്ലെ ഇതൊന്ന് ഇതുപോലെ ഒന്ന് റോളാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് മടക്കി കൊടുക്കാം.
വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. എന്നിട്ടിത് കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുക്കണം. കുറച്ച് കട്ടിയിൽ വേണം പരത്തി കൊടുക്കാൻ. നല്ല സോഫ്റ്റായിട്ട് പരത്തരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നല്ലോണം പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പരത്തിയെടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇതിന് വേണ്ട പാന് ചൂടാക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് ട്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ പറാത്ത ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചിട്ടെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേവത്തില്ല. അപ്പോൾ ഇത് ഒരു ഭാഗം ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ മറ്റേ ഭാഗവും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ എണ്ണയില്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് നമ്മുടെ പറാത്ത ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മേലോട്ട് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാല ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മസാല ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ മസാല ഇതാ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത് മേലോട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും കഴിക്കാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മുട്ട വെച്ച് കൊടുക്കുക. മുട്ട ഞാൻ 2 മുട്ടയാണ് എടുത്തത്. റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് ബീട്രൂട്ടും അതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി വെച്ച് കൊടുക്കാം. ശേഷം മസാലയൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദയും വെള്ളവും കൂടി ലൂസാക്കിയിട്ടൊന്ന് കലക്കിയെടുത്തതാണ്. അതെല്ലാ ഭാഗത്തുനിന്നും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. മാവൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേവിക്കണം. എണ്ണയില്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ദുൽഹാൻ പറാത്ത ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഇതാ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സ്മെല്ലാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കിടിലൻ ഐറ്റവുമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.